Nishra. Welcome back to my channel Magic World of Games. So this is our channel first video and today we will do an unboxing video. ഒരു പുതിയ ഫോൺ ഞാൻ നിങ്ങൾക്ക് മുന്നേ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അതോടൊപ്പം അതിൻ്റെ അഡ്വാൻസ് ഫീച്ചറും സെറ്റിംഗ്സും ഒക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. സോ നിങ്ങൾ പറഞ്ഞാൽ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞ ഫോൺ ഇതാണ്, സാംസങ് ഗാലക്സി A31. ഇത് 2020 മോഡലാണ്. പിന്നെ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്കാണ് ഏറ്റവും കാണാൻ നല്ല രസം. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. ഓപ്പൺ ആക്കുമ്പോഴത്തേനും ഒരു ബോക്സ് നമുക്ക് കിട്ടുക. അത് തുറന്ന് നോക്കിയാൽ കാണാൻ എന്താ ഒരു ഫോണിൻ്റെ ഒരു കേസും പിന്നെ യൂസർ മാനുവലും പിന്നെ ഒരു വാറണ്ടി കാർഡും. പിന്നെ കേസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് നല്ലൊരു ക്വാളിറ്റിൻ്റെ ഒരു കേസാണ്. പിന്നെ നമുക്ക് ഫോണിൻ്റെ അടുത്ത് പോവാം. ഈ ഫോണിൻ്റെ ഹൈലൈറ്റ് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്കിലത്തെ ക്യാമറയാണ്. കണ്ട ഈ S10+ അതിൻ്റെ ഒക്കെ മോഡൽ ഒരു ക്യാമറയാണ് ഇതിൻ്റെ ബാക്കിൽ. അപ്പോൾ അട്രാക്റ്റീവ് ആയിട്ടൊരു ബാക്കാണ് ഇതിൻ്റെ. അപ്പോൾ നമുക്ക് ഇനി ഉള്ളിലത്തെ സാധനങ്ങളെ പറ്റി സംസാരിക്കാം. ഉള്ളിൽ ഒരു ചാർജറിൻ്റെ പ്ലഗും ഒരു ഹെഡ്ഫോണും ഒരു ചാർജർ കേബിളും ഉണ്ടാവുക. ഇനി നമുക്ക് ഫോൺ ഓൺ ചെയ്യാം. ഫോൺ ഓണായി. ഇത് സ്ക്രീനൊന്നും ഇതാവട്ടെ. ഇതിപ്പോൾ ഓണായിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ലോക്ക് സ്ക്രീനിൽ കാണുന്നത് ഒരു വീഡിയോ ആണ്. പിന്നെ ഓപ്പൺ ആക്കിയാൽ നമുക്ക് നമ്മുടെ A30, A20 അതിൻ്റെ ഒക്കെ ഒരു മോഡൽ തന്നെ ഉണ്ടാവും. പിന്നെ മെയിൻ സ്ക്രീൻ എടുക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്താൽ മതി. അപ്പോൾ അത് മെയിൻ സ്ക്രീനായി വരും. പിന്നെ നമുക്ക് ക്യാമറേനെ പറ്റി സംസാരിക്കാം. ക്യാമറ പറഞ്ഞാൽ നല്ലൊരു ഹൈ ക്വാളിറ്റീൻ്റെ ഒരു ക്യാമറയാണ് ഇതിൻ്റെ. സൂം ചെയ്താലും ഭയങ്കര ദൂരെ നിന്ന് എടുത്ത് ഒരു ഫീലടക്കം ഉണ്ടാവും. ഇത് സൂം ചെയ്താൽ നല്ല ക്ലിയർ ഉണ്ടാകും. ഇതിന് പിന്നെ ഫോട്ടോ എടുക്കാൻ കുറേ ഓപ്ഷൻസ് ഒക്കെ ഉണ്ടാവും. പിന്നെന്ന് പറഞ്ഞാൽ ഇതിലൊരു ഓപ്ഷനുണ്ട്. ചിലവരൊക്കെ ഫുഡൊക്കെ ഫോട്ടോ എടുക്കാൻ ഉപയോഗിക്കാൻ ഇത് ബെസ്റ്റാണ് ഈ ഓപ്ഷൻ. ഇത് ഈ ഫുഡൊക്കെ ഫോക്കസ് ചെയ്ത് എടുക്കാൻ പറ്റും. ഇനി നമുക്ക് ബാക്കിൽ പോവാം. ഇനി നമുക്ക് നോട്ടിഫിക്കേഷൻ ബാറിനെ കുറിച്ച് സംസാരിക്കാം. നോട്ടിഫിക്കേഷൻ ബാർ ഇതാക്കിയാൽ സാധാരണയുള്ള ഫോണിനേക്കാളും കൂടുതൽ സെറ്റിങ്സ് ഇതിലുണ്ടാകും. മെയിൻലി QR കോഡ് സ്കാനറും ലിങ്ക് ടു വിൻഡോസ് അതൊന്നും അധികം ഫോണിൽ ഉണ്ടാവില്ല. പിന്നെ സാംസങ് കിഡ്സ്, ഡോൾബി അറ്റംസ്, ഡാർക്ക് മോഡ് ഒക്കെ ഉണ്ടാകും. ഫോക്കസ് മോഡ് അതെല്ലാം ഉണ്ട്. ഡാർക്ക് മോഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ നോട്ടിഫിക്കേഷൻ ബാർ ഡാർക്കായി കാണിക്കുന്നതാണ്. പിന്നെ നമുക്ക് പറയാനുള്ളത് സെറ്റിങ്സിനെ പറ്റിയിട്ടാണ്. എല്ലാവരും ലോക്ക് സ്ക്രീനിൽ ഫിംഗർ എടുത്താൽ ബാക്കിലായിക്കാരം അതിൻ്റെ ഫിംഗർ വെക്കേണ്ട സ്ഥലം. പക്ഷേ ഈ ഫോണിൽ അങ്ങനെയല്ല. ഇതിൻ്റെ ഫിംഗർ പ്രിൻറ്റ്സ് പറഞ്ഞാൽ ഫസ്റ്റ് ഒരു പിന്നോ പാസ്വേഡ് എന്തെങ്കിലും ചോദിക്കും, നമ്മളത് കൊടുക്കണം. മീൻസ് ഫിംഗറിന് എന്തെങ്കിലും പറ്റി അത് കൊടുക്കാനേ. ഞാൻ പിന്നെ കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ വിരൽ കൊടുക്കാൻ പറയും, ഫിംഗർ കൊടുക്കാൻ പറയും. ഇതിൻ്റെ ഇത് വരിക പറഞ്ഞാൽ ഈ ഞാൻ ക്ലിക്ക് ചെയ്ത സ്ഥലത്തേക്കാരും ഇതിൻ്റെ ഈ സാധനം വരിക നമുക്ക് ഫിംഗർ ഇതാക്കാൻ. പിന്നെ ഉള്ളത് ഡിവൈസ് കെയർ എന്നാണ്. ഇതിന് 128 GB 4 GB റാമുമാണ്. പിന്നെ എൻ്റെ ബാറ്ററി എന്ന് പറഞ്ഞാൽ നല്ല ലെവലിലുള്ള ഒരു ബാറ്ററിയാണ്. നല്ല ഹൈ ക്വാളിറ്റി, നല്ല ചാർജ് നിൽക്കുന്നൊരു ബാറ്ററിയാണ് ഇതിൻ്റെ. പിന്നെ സെക്യൂരിറ്റി ഒക്കെ നല്ലതുണ്ട്.
ഇനി പറയാനുള്ളത്, ഈ ഫോൺ ഓണാക്കിയാൽ തന്നെ കുറേ ആപ്സ് കിട്ടും നമ്മൾ ഡൗൺലോഡ് ചെയ്യാതെ തന്നെ. യൂട്യൂബ് മ്യൂസിക്, പിന്നെ ഫേസ്ബുക്ക്, സാംസങ് ഗ്ലോബൽ ഗോൾസ്, നെറ്റ്ഫ്ലിക്സ്, സ്പോട്ടിഫൈ, അങ്ങനെ കുറേ ആപ്സ് നമുക്ക് ഇത് ഓൾറെഡി ഡൗൺലോഡായി കിട്ടും. പിന്നെ ഇനി നമുക്ക് ഇതിൻ്റെ കേസ് വെക്കാം. അതിനു മുമ്പ് നമുക്ക് ഇതിൻ്റെ ബാക്കിനും പറ്റിയോ ഒക്കെ ഒന്നും കൂടി പറയാം. ഇതിൻ്റെ കേസ് വെച്ചാൽ നല്ല രസമായിരിക്കും. കേസ് ഇതിന് സ്മൂത്തായി നല്ല ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഞാൻ ഇപ്പോൾ വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് കേസ് ഒന്ന് വെച്ച് നോക്കാം. കേസ് വെച്ച് നല്ല സ്മൂത്തായി ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാവരും പറയുന്നുണ്ട്. നമുക്കൊന്ന് വെച്ച് നോക്കാം. വെച്ചിട്ടിപ്പോൾ നല്ല പിടിക്കാനൊക്കെ നല്ല രസമാണ്. നല്ല സ്മൂത്തായി ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ബാക്കി എല്ലാവരും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.